ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഒരു ഊണ്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും ചിലപ്പോൾ, എന്നാലും ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് വരുന്ന സമയത്തിനുള്ളിൽ നമ്മുടെ ഇഡ്ഡലിയാണ് ഇന്നത്തെ താരം. അതായത് ഇന്നത്തെ ഇഡ്ഡലിയൊന്നുമല്ല, ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് ബാക്കി വന്ന ഇഡ്ഡലി ഞാൻ ഒരു ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ ഇഡ്ഡലിയാണ് ഞാനിപ്പോൾ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് അരമണിക്കൂറെങ്കിലും ഞാനത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതെൻ്റെ 5ാമത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ അതുകൂടി നമുക്ക് കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ടാവും. ഇത്രയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 പിടി കുഞ്ഞുള്ളി നമുക്ക് ചേർക്കാം. 1 പിടി കുഞ്ഞുള്ളിയുടെ കൂടെ തന്നെ 2 പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഇനി കുഞ്ഞുള്ളി നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കൊരു കുഞ്ഞ് തക്കാളി കുഞ്ഞായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണെങ്കിൽ ട്രൈ ചെയ്യണേ ഉറപ്പായിട്ടും. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില, ഇല്ലെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് അല്പം പൊടികൾ ഇതിലേക്ക് ചേർക്കാം. അതിനായി ഞാനിവിടെ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. പിന്നെ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമുക്ക് ചേർക്കാം കേട്ടോ. അതിനുശേഷം പൊടികളൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഒരല്പം കസ്തൂരി മെതി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇഡ്ഡലി ചേർക്കാം. കട്ട് ചെയ്ത് വെച്ച ഇഡ്ഡലിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അതുകൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല ഫ്ലേവറും നല്ലൊരു ആരോമയൊക്കെ വരുന്നുണ്ടാവും. അപ്പം ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അത് മാത്രമല്ല നമുക്ക് വേസ്റ്റേജും വരുന്നില്ല, തലേദിവസത്തെ ഇഡ്ഡലി നമുക്ക് കളയേണ്ടിയും വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇത് കഴിച്ചോളും. ചായയുടെ കൂടെ, കട്ടൻ ചായയുടെ കൂടെ ആണെങ്കിലും എല്ലാവർക്കും ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ റോസ്റ്റഡ് ഇഡ്ഡലിയാണെന്ന് പറയാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യും കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ടേസ്റ്റിന് കാര്യം പറയണ്ടല്ലോ, കാരണം അത്രയും നല്ല ടേസ്റ്റായിരിക്കും എന്ന് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ സെർവ് ചെയ്യാറായി. ഇതേപോലെ ഒരു വാഴയിലേക്ക് സെർവ് ചെയ്യാം. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഷെയർ ഹാപ്പിനെസ്, സ്റ്റേ ഹെൽത്തി ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.